ഗ്രാൻഡ്സിറ്റിയായ ബസേര ലോട്ടാദു. അതിൽ ജ്ഞാനേന്ദ്രപതിയുടെ കവിത നദി അവർ സാബുൻ, രേഖാചിത്ര മഹാദേവ് വർമ്മക്ക് രേഖാചിത്ര ഗൗറ, സച്ചി ഘടന ഹാത്തിക്ക് സാത്തി, ഉദ്ഘോഷണ പരിഭാഷിക് ശബ്ദാവലി തുടങ്ങിയ പാഠഭാഗങ്ങളാണുള്ളത്. നദി അവർ സാബുൻ എന്ന കവിത വളരെ വളരെ സരളമായ, നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന അർത്ഥതലങ്ങൾ ഉള്ള ഒരു കവിതയാണ്. എൻ്റെ ആശയം ഉൾക്കൊണ്ട് കാണും ഇതിനകം. കവിതയുടെ ആശയം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ കവി ആ കവിതയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി കവിതയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുകയും ആധുനിക ഹിന്ദി കവിതയുടെ വിശേഷതകൾ, അത്തരം കവിതകളുടെ ഭാഷാശൈലി ഇവയൊക്കെ നന്നായി ഉൾക്കൊള്ളുകയും വേണം. ഇങ്ങനെ രണ്ടു തരം ഉദ്ദേശങ്ങളാണ്. കവിക്ക മുഖ്യ ഉദ്ദേശ്യ ഹേ കി ആജ്കൽ നദി നാലോങ്കെ പ്രതി അത്യാചാർ ഹി ഹോ രഹാ ഹേ, പ്രകൃതിക്കെ വൈഭവ് ജോ ഹെ വോ സബ്കെ ലിയെ ഹേ, ഉൻ വൈഭവോ മേ നദി നാലോങ്ക മഹത്വപൂർണ സ്ഥാൻ ഹെ, പാനിക്കെ ബിന ഹമാരാ കൊയ്യ അസ്തിത്വ ഭി നഹീ ഹെ, ലേക്കൻ പാനിക്കെ പ്രതി ഹമാരാ ബർത്താവ് ക്യാ ഹെ, യോ ഹമാരാ ജോ ബർത്താവ് ആജ്കൽ ഹോ രഹാ ഹെ നദി നാലോങ്കെ പ്രതി വോ ഉചിത് ഹെ കി നഹീ, എക് ബാർ ഫിർ സോച്നേ കാ അവസർ ഹെ യേ കവിത നദി ഔർ സാബുൻ. ഈ ഛോട്ടി സി കവിത ഹെ, ഹം ജാനത്തെ ഹെ യേ കവിതാ മേ കവി നെ ക്യാ ക്യാ ബാത്തേ ബതായി ഹെ നദി. കവി കുച്ച് പ്രശ്ന കർത്തേ ഹെ നദിയോ സേ, കവി ക പ്രശ്ന ഹെ നദി തു ഇത്നി ദുബലി ക്യോ ഹെ, ഔർ മേലി കുചൈലി മരി ഹുയി ഛാവോങ്കി തരഹ മച്ഛലിയാ ക്യോ ഉതരായി ഹെ തുമാരേ ദുർദിനോങ്കെ ദുർജൽ മേ, കിസ്നെ തുമാരാ നീർ ഹരാ കൽ കൽ മേ കലുഷ് ഭരാ, ബാഖോങ്കെ ജുഠാർനെ സേ തോ കഭി ദൂഷിത് നഹി ഹുവാ തുമാരാ ജൽ, ന കച്ചുവോങ്കി ദൃഢ പീഠോ സേ ഉലീച്ചാ ജാക്കർ ഭി കം ഹുവാ, ഹാത്തിയോങ്കി ജൽ ക്രീഡാവോങ്കോ ഭി തും സഹി തും സഹത്തി രഹി സാനന്ദ്. ആ ലേക്കൻ സ്വാർത്ഥി കാർഖാനോങ്ക തേജാബി പേഷാബ് ഝേലിത്തേ ബെങ്കനീ ഹോ ഗയി തുമാരി തുഭ്രഷ് ത്വജ, ഹിമാലയക്കെ ഹോത്തേ ഭി തുമാരേ സിർഹാനെ ഹഥേലി ഭർക്കി ഏക് സാബുനിക്കി ടിക്കിയാസേ ഹാർ ഗയി തും യുദ്ധ. യേ ദേഖിയെ ഹാ കവി നദിയോ സേ ഹി കുച്ച് പ്രശ്ന കർത്തേ ഹെ, നദി തു ഇത്നി ദുബലി ക്യോ ഹോ ഗയി ഹെ, പെഹലെ തുമാരി ഹാലത് ഈസി നഹീ ഥീ ആജ്കൽ തും ബഹുത് ദുബലി ഹോ ഗയി ഹോ, മേലി ഹോ ഗയി ഹോ കുചൈലി ഹോ ഗയി ഹോ, യേ തുമാരേ ദുർദിൻ ഹേ ആജ്കൽ ഇസ്കാ ക്യാ കാരണ ഹോതാ ഹെ, ഹം ജാനത്തെ ഹേ ഇസ്കേ കാരണ മാനവ് ഹീ ഹെ, കവി കി ഭി റായ് വഹീ ഹെ. തുമാരേ ദുർദിനോക്കെ ദുർജൽ കിസ്നെ ഹടപ്പ് ലിയാ ഹെ, തുമാരേ ഇസ് പ്രകാർ തുമാരേ പാനി ജോ ഹെ വോ മൈലാ ഹെ ആജ്കൽ ഇസ്കാ ക്യാ കാരണ ഹോതാ ഹെ, ഹം ജാനത്തെ ഹെ കാരണ ക്യാ ഹെ. ഹാത്തിയോ നെ ക്യാ ക്യാ, അന്യ ജീവജന്തുവോ നെ ക്യാ ക്യാ, യഹാ ഉന്നോനെ യഹാ ബതായാ ഹെ, ബാഖോങ്കെ ജുഢാർനെ സേ തോ കഭി ദൂഷിത് നഹീ ഹുവാ തുമാരാ ജൽ, യേ നദി പ്രകൃതി കി സൃഷ്ടി ഹെ, സഭി ജീവജന്തു പ്രകൃതി കി ഹെ, യേ പ്യാസ് ബുജാനെ കെ ലിയെ അന്യ ജീവജന്തുവോ കെ സാത്ത് നദി നാലോ കാ ഭി സൃജൻ കിയാ ഹെ, ലേക്കൻ ഇൻ ജീവജന്തുവോ കെ പീനെ സേ നദി നാലോ കാ കൊയ് ദോഷ് നഹീ ഹോതാ. ഇസ്ലിയേ ഹി കവി നെ കഹാ ഹെ ബാഖോങ്കെ ജുഢാർനെ സേ തോ കഭി ദൂഷിത് നഹീ ഹുവാ തുമാരാ ജൽ, ന കച്ചുവോങ്കി ദൃഢ പീഠോ സേ ഉലീച്ചാ ജാക്കർ ഭി കം ഹുവാ, ഹാത്തിയോങ്കി ജൽ ക്രീഡാവോങ്കോ ഭി തും സഹിത്തി രഹി സാനന്ദ്.
ये तम ये सब तुम्हारी संतानें हैं। हाथियों ने जल क्रीड़ा की लेकिन तुम्हारी कोई हानि नहीं हुई। तुम्हारी इतनी हानि का कारण है कि मानव ही ये उसका बर्ताव क्या है उसके कारण ही तुम इतनी दुबली हो गई हो। इसलिए ही कवि कहते हैं किसने तुम्हारा नीर हरा, मानव ने ही ऐसा किया। तुम्हारी इच्छाएं मर गई हैं, मरी हुई इच्छाओं की तरह मछलियां क्यों उतर आई हैं? ये मछलियां तुम्हारी इच्छाएं थी। इस दुर्दिन में तुम्हारी सारी इच्छाएं मर गई हैं। कलुष भरा है, मैला है तुम्हारा जल, वही दुबली होने का कारण है। तुम्हारा मैलापन वही तुम्हारी इस हालत का कारण हो जाता है। इसलिए कवि कहते हैं क्या है, देखिए इस प्रकार जीव जंतुओं के कारण तुम्हारी कोई हानि नहीं हुई है, तुम्हारी इस दुर्वस्था का कारण है